Hello dears, this is Anjali. Welcome to Anju's Tasty Recipe. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ്. ഈ ചെമ്മീൻ ചമ്മന്തി ഒന്നും ഇഷ്ടമില്ലാത്തവരായിട്ട് മീൻ കഴിക്കാത്തവരുണ്ടാവും, അല്ലാതെ ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ ചെമ്മീൻ ചമ്മന്തി എന്ന് മാത്രമല്ല ഏത് ചമ്മന്തി ആയാലും നമുക്കെല്ലാവർക്കും ചമ്മന്തികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണ്. നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലിട്ടിട്ട് നന്നായി ഇതുപോലെ വറുത്തെടുക്കാം. കരിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ 2 ചെറിയ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് ചെമ്മീൻ. എന്നിട്ട് നമുക്ക് അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് നമുക്കിത് അതുപോലെ നന്നായി ഇങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തലയും വാലും ഒക്കെ അങ്ങ് പൊടിഞ്ഞു പോവും. അതിൻ്റെ ബോഡി മാത്രമായിട്ട് നമുക്ക് കിട്ടും. ഞാനിതിന് മുന്നേ ഉണക്കച്ചെമ്മീനും ചുരക്കയും ഇട്ട് വെച്ച കറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് കാണണം. അത് ഞാൻ ഇവിടെ മുകളിൽ കാട്ടിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ആഡ് ചെയ്യാൻ. ഇതുപോലെ നന്നായി ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. കണ്ടില്ലേ, നമുക്കതിൻ്റെ തലയും വാലൊക്കെ പോയിട്ട് നമുക്ക് അതിൻ്റെ ബോഡി മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അഥവാ അങ്ങനെ പോയിട്ടില്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ പോയിക്കോളും. കണ്ടില്ലേ, അതിൻ്റെ ബോഡി മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തലയും വാലയും ഒക്കെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങനെ വന്ന് നിൽക്കണുണ്ടല്ലേ ചെമ്മീൻ്റെ, അത് നമുക്കിങ്ങ് വാരിയെടുക്കാം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. മുകളിലത്തെ മാത്രം, അടിയിൽ കിടക്കുന്നത് അവിടെ തന്നെ കിടന്നോട്ടെ, അത് നമുക്ക് വേണ്ട, നമുക്ക് കളയാനുള്ളതാണ്. ഈ മുകളിൽ കിടക്കുന്നത് മാത്രം എടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരമുറി നാളികേരമാണ്. പിന്നെ ഒരു 4-5 ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ സെപ്പറേറ്റ് ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം, വെളുത്തുള്ളി ഒരു കുഞ്ഞു കഷ്ണം എടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 4-5 വറ്റൽമുളക്. ഇത് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ജസ്റ്റ് ചട്ടിയിലിട്ടിട്ട് തന്നെ ഒന്ന് വറുത്ത് വയ്ക്കാം. ഇതിൽ ഈ ചെമ്മീനും പിന്നെ നമ്മുടെ വറ്റൽമുളകുമാണ് ഞാനിതിൽ വറുത്തിട്ടുള്ളത്. വേറൊന്നും ഞാൻ വറുത്തിട്ടില്ല. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഏറ്റവും ചെറിയ ജാർ എടുക്കുന്നതാണ് നല്ലത്. അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ടിട്ട് മാറ്റി വെച്ചിട്ടില്ലേ, ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചില്ലേ ചെമ്മീൻ്റെ തലയും വാലൊക്കെ, അത് നമുക്ക് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ പുളിയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങയാണ് ചേർക്കേണ്ടത്, അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായി ഇത് അടിച്ചെടുക്കണം. നന്നായി നമുക്കിനി അടിച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് നമ്മളത് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് വെണ്ണ പോലെ അരയ്ക്കൊന്നും വേണ്ട. ഈ ചെമ്മീനൊക്കെ ഇടയ്ക്ക് നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ്, നമുക്ക് ചെമ്മീൻ ചമ്മന്തിയുടെ ഒരു പക്ക ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, ചെമ്മീനൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി
അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.